ഹായ് ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക്. ഇന്നത്തെ വീഡിയോ ഒരു ഹാഫ് ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആണ്. ഇതിൽ ഞാൻ കുറച്ച് ക്ലീനിങ്ങും പിന്നെ അടിപൊളി ഒരു മട്ടൻ മന്തിയുടെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നേരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുന്നുണ്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുന്നുണ്ടോ. അപ്പോൾ എന്തായാലും നേരെ വീഡിയോ കാണാം. ഇന്നിപ്പോൾ കുറച്ചധികം ക്ലീനിങ് എല്ലാം ഉള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാനിതാ സിമ്പിളായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ആക്കണത്. കുറച്ച് നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് ആവിയിൽ വേവിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കുന്നുണ്ട്. ഇങ്ങനെ പഴമെല്ലാം വേവിക്കുന്ന ദിവസം ഞാൻ കട്ടൻ ചായയാണ് ആക്കൽ. അല്ലാത്ത ദിവസമൊന്നും ചായ ഉണ്ടാക്കലേ ഇല്ല. നമുക്കങ്ങനെ ചായ നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെയൊക്കെ ചായ കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചായയെല്ലാം കുടിച്ച് ഞാനിതാ ഫ്രിഡ്ജ് ക്ലീനിങ്ങിനായിട്ടാണ് നിന്നത്. ഇതിപ്പോൾ ഞാൻ വീക്കെൻഡാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതാ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഫ്രിഡ്ജെല്ലാം കാലിയാണ്. നമ്മൾ ഒരാഴ്ചക്കുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങി വെക്കാറുള്ളൂ. അപ്പോൾ എന്തായാലും ഫ്രിഡ്ജെല്ലാം കാലിയപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന്. പിന്നെ ഫ്രിഡ്ജിൽ കാര്യമായിട്ടൊന്നുമില്ല. നാട്ടിൽ നിന്ന് കൊടുന്ന 2 അച്ചാറുകളും പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആ ഒരു പേസ്റ്റ് ഉണ്ട്. അത് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കിയെടുത്തതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് ഞാനിതാ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ആദ്യം ഇതുപോലെ സോപ്പെല്ലാം വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്യും. പിന്നെ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് എല്ലാതും ഒന്ന് തുടച്ചെടുക്കലാണ്. പിന്നെ ഇത് അത്യാവശ്യം വലിയ ഫ്രിഡ്ജാണ്. അതുകൊണ്ട് എല്ലാ ദിവസമൊന്നും ക്ലീൻ ചെയ്ത് നടക്കില്ല. അതുകൊണ്ട് ഞാൻ ആഴ്ചയിൽ ഒരു വട്ടമോ അല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോൾ ഒരു ദിവസമോ അങ്ങനെയാണ് ക്ലീൻ ചെയ്യൽ. അപ്പോൾ അങ്ങനെ താഴത്തെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനിതാ ഫ്രീസറും കൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഫ്രീസറിലെല്ലാം അങ്ങനെ തേങ്ങയെല്ലാം വീണിട്ട് ചെറുതായിട്ട് പൊടിയെല്ലാം ഉണ്ട്. അപ്പോൾ അതൊന്ന് തുടച്ചെടുക്കണം മാത്രമേ ഉള്ളൂ. വല്ലാതെ ക്ലീൻ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ പിന്നെ സോപ്പൊന്നും വെച്ചിട്ട് ഫ്രീസർ ക്ലീൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. ഇനിയിപ്പോൾ സാധനങ്ങളെല്ലാം ഒന്ന് എടുത്ത് വെക്കണം. അങ്ങനെ ഫ്രിഡ്ജെല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ഡെയിലിയുള്ള ക്ലീനിങ് കുറച്ചുണ്ടായിരുന്നു. ഇതാ അലക്കിയ ഡ്രസ്സെല്ലാം ഒന്ന് ഉണങ്ങിയിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് വെക്കാനും പിന്നെ ബെഡ്ഷീറ്റെല്ലാം ഒന്ന് ചേഞ്ച് ആക്കാനെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാനിതാ ഒന്ന് പുറത്തെല്ലാം പോയി സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് ഒരു 10 മണിയെല്ലാം ആയപ്പോഴാണ് വീഡിയോ എടുത്തത്. നമ്മളെ റൂമിൽ സാധനങ്ങളെല്ലാം കഴിഞ്ഞിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വീക്കെൻഡ് ആയതുകൊണ്ട് സാധനങ്ങളെല്ലാം കഴിഞ്ഞിരുന്നു. അപ്പോൾ പെട്ടെന്ന് പോയി വന്ന് അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കുറച്ച് പച്ചക്കറികളും പിന്നെ രാവിലെ ഉണ്ടാക്കേണ്ട പൊടികളുണ്ടല്ലോ ഇടിയപ്പത്തിൻ്റെയും പുട്ടുപൊടിയെല്ലാം, അതെല്ലാം കാലിയായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ജ്യൂസരിപ്പ റൂമിലുണ്ടായിരുന്നില്ല. അപ്പോൾ അത് 2 വാങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെയും കുറച്ച് സാധനങ്ങൾ കാര്യമായിട്ട് പച്ചക്കറി തന്നെ വാങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. ഇന്നിപ്പോൾ ശരിക്കും ഫ്രിഡ്ജെല്ലാം ക്ലീൻ ആക്കിയത് നന്നായിന്ന് തോന്നി. ഇങ്ങനെ പച്ചക്കറികളെല്ലാം വെക്കുമ്പോൾ ഫ്രിഡ്ജ് ക്ലീനായി കിടക്കൊണ്ടൊരു സമാധാനം. അല്ലെങ്കിൽ ഫുള്ള് പച്ചക്കറികളും പുറത്തെടുത്ത് പിന്നെ ഫ്രിഡ്ജെല്ലാം ക്ലീൻ ആക്കേണ്ടി വന്നിരുന്നു. സാധാരണ നമ്മൾ വൈകുന്നേരം അങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് പോകൽ. ഇന്നിപ്പോൾ ഇക്കാക്ക് പെട്ടെന്ന് സമയം കിട്ടിയപ്പോൾ അങ്ങനെ വേഗം പോയി വന്നതാണ്. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ച് ഇനിയിപ്പോൾ ഇതാ ഈ ഉള്ളിയെല്ലാം വെക്കണ ആ ഒരു തട്ടൊന്ന് ക്ലീൻ ആക്കാണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ പേപ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫോയിൽ കവറെല്ലാം വെച്ചിട്ടാണ് ഞാൻ ഉള്ളി മേലെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റി ഇനിയിപ്പോൾ നല്ല പേപ്പറെല്ലാം വെച്ചിട്ട് ഞാനിതാ ഉള്ളിയെല്ലാം ഒന്ന് നേരെ വെക്കുന്നുണ്ട്.
അങ്ങനെ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഞാനിതാ ഈ ഒരു റൂമിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു പ്ലാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് അങ്ങനെ ചെറിയൊരു തണ്ട് അങ്ങനെ കൊടുന്നിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം മാറ്റി കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു ഹോളിൻ്റെ ഉള്ളിലൂടെ വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ സൂര്യപ്രകാശം എല്ലാം കിട്ടിക്കോളും. ഇന്നിപ്പോൾ ഇതാ നല്ല സൂര്യപ്രകാശം എല്ലാം കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ സ്പെഷ്യലായിട്ടുള്ള ഒരു മട്ടൻ മന്തിയുടെ റെസിപ്പി കാണിച്ചു തരാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള മസാല ഒന്ന് പൊടിച്ച് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ 2 ടീസ്പൂണ് മുഴുവനായിട്ടുള്ള മല്ലി, പിന്നെ 2 ചെറിയ കഷ്ണം പട്ട, പിന്നെ 3/4 ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ ഒരു 10-12 ഗ്രാമ്പു, പിന്നെ ഒരു 4-5 ഏലക്കായ, പിന്നെ വേണ്ടത് 1 ടീസ്പൂണ് കുരുമുളകാണ്. പിന്നെ മുഴുവനായിട്ടുള്ള മല്ലി ഇല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മല്ലിപ്പൊടി എടുക്കാം. അതൊരു 1.5 ടീസ്പൂണ് വരെ എടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കുക, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമല്ലോ, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാ ജസ്റ്റ് 1-2 മിനിറ്റ് ഒന്ന് ചൂടാക്കേ വേണ്ടുള്ളൂ. എന്നിട്ട് ചൂടാറി കഴിഞ്ഞാൽ ഒന്ന് പൊടിച്ചെടുക്കുക. ഈ ഒരു മസാല പൗഡറാണ് നമ്മൾ മന്തിയിൽ ഫുള്ളായിട്ട് യൂസ് ചെയ്യുക. ഇത് മന്തി തന്നെയാണ്, പക്ഷേ നോർമൽ മന്തിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് എല്ലാം വരുത്തിയിട്ടുണ്ട്. ഇത് ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി, അതാണ് ഞാൻ വീഡിയോ ഷെയർ ചെയ്യണത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിതാ 1 കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എനിക്കൊരു ചതി പറ്റിപ്പോയി. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മന്തിയിലെല്ലാം മട്ടനായാലും ചിക്കനായാലും എല്ലാം വലിയ പീസായിട്ടല്ലേ നല്ലത്. ഇതിപ്പോൾ ഞാൻ മേടിക്കുമ്പോൾ വലിയ പീസായി കട്ടാക്കണമെന്ന് പറയാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും നിങ്ങൾ എടുക്കുമ്പോൾ വലിയ പീസായിട്ട് തന്നെ എടുക്കൊണ്ടു, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പോൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാല പൗഡറിൽ നിന്നും 1 ടേബിൾ സ്പൂൺ മസാല പൗഡർ ഇതാ ഈ ഒരു മട്ടൻ്റെ മേലേക്കായിട്ട് അങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല, അപ്പം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ മസാല എല്ലാം മട്ടൻ്റെ മേലേക്കായിട്ട് അങ്ങനെ ആക്കി വെച്ചാൽ അങ്ങനെ വേവുന്ന ടൈമിൽ മസാല എല്ലാം ആ ഒരു മട്ടനിലേക്ക് നല്ലോണം പിടിച്ചോളും. അങ്ങനെ മട്ടനെല്ലാം ഇതാ ഞാൻ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ട് വേണം വേവിക്കാൻ. ആദ്യം തന്നെ ഇതാ 1 ടേബിൾ സ്പൂണ് വിനിഗർ ചേർക്കുക. ഇങ്ങനെ വിനിഗർ ചേർത്താൽ മട്ടനെല്ലാം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ വേണ്ടത് ഒരു വലിയ ഉള്ളിയുടെ 4/1 ഭാഗമാണ്. ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർക്കുക. പിന്നെ മുഴുവനായിട്ടുള്ള വെളുത്തുള്ളിയും പച്ചമുളകും വേണം. ഞാനിവിടെ 6 വലിയ വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ ഒരു 12 എണ്ണം എടുക്കുക. പിന്നെ വേണ്ടത് ഒരു 3 വലിയ പച്ചമുളക് ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ വെള്ളം ചേർത്തിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതിൻ്റെ സ്റ്റോക്ക് വാട്ടർ വേണം. പിന്നെന്താ ഞാനിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 1 വിസിൽ വരുന്ന വരെയും പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 10 വിസിൽ വരുന്ന വരെയും വേവിച്ചിട്ടുണ്ട്. ഇതൊരു 80% മട്ടനെല്ലാം ഒരു 80% കുക്കായി വന്നാലും മതി. ബാക്കിയെല്ലാം ലാസ്റ്റ് ദം ചെയ്യുമ്പോൾ ഒന്ന് കുക്കായി വന്നോളും. അതങ്ങനെ ഗ്യാസിൽ വെച്ചിട്ട് പിന്നെ ഇതാ ഞാൻ അരി ഒന്ന് അളന്നെടുക്കുകയാണ്. ഞാനിപ്പോൾ ഈ ഒരു കപ്പിൽ 3 കപ്പ് റൈസ് എടുക്കുന്നുണ്ട്. ഇത് ബസ്മതി റൈസ് വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ റൈസ് നല്ലോണം കഴുകിയിട്ട് ഒരു അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. പിന്നെ സെല്ല ബസ്മതി റൈസ് ആണെങ്കിൽ 1 മണിക്കൂർ വരെ വെക്കണം. ഞാനിപ്പോൾ വെറും ബസ്മതി റൈസ് ആവുകൊണ്ട് അരമണിക്കൂർ വെക്കണേ. പിന്നെ മട്ടനെല്ലാം ഇവിടെ ഒരു 80% കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്റ്റോക്ക് വാട്ടർ ഒന്ന് മാറ്റി വെക്കണം. അത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് ഞാൻ കുറച്ചധികം തന്നെ വെള്ളം വെച്ച് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് തിളച്ച് കഴിഞ്ഞേരം ഞാനിതാ റൈസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് റൈസിൻ്റെയും മട്ടൻ്റെയും വേവാണ്. മട്ടൻ ഒരു 80%, പിന്നെ റൈസ് ഒരു 90% കുക്ക് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ റൈസൊന്ന് ഊറ്റി വെക്കണം. ലാസ്റ്റായിട്ട് ഇനി മസാലയും കൂടിയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി കഴിഞ്ഞേരം 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർക്കുക. 1 കപ്പ് തന്നെ ചേർക്കണം. ഓയിൽ ചേർത്ത് വെച്ചിട്ട് അങ്ങനെ ഓയിൽ അധികമൊന്നുമില്ല. ഇനിയിപ്പോൾ ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞേരം ഇതിലേക്ക് ഒരു വലിയ തക്കാളിയും ഒരു വലിയ ഉള്ളിയും കൂടിയും ചേർക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു മന്തി കുറച്ച് മസാല എല്ലാം ഡിഫറെൻ്റ് ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്.
പിന്നെ ഞാൻ വെറുതെ പറയല്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു മട്ടൻ മന്തി. എന്തായാലും നിങ്ങൾ ട്രൈ ആക്കി നോക്ക്, നിങ്ങൾക്കും എന്തായാലും ഇഷ്ടമാവും. പിന്നെ ഉള്ളിയും തക്കാളിയെല്ലാം അങ്ങനെ ചെറുതാക്കിയിട്ട് തന്നെ ചേർക്കണം. പിന്നെ ഇതാ ഈ ഒരു ഉള്ളിയും തക്കാളിയും നല്ലോണം വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളിയും തക്കാളിയും എല്ലാം ഒന്ന് വാടിക്കഴിഞ്ഞേരം ഇതിൽക്ക് ഇതാ കുറച്ചധികം ഹോൾ സ്പൈസസാണ് ചേർക്കുന്നത്. ആദ്യം ഇതാ കുറച്ചധികം തന്നെ ഗ്രാമ്പൂ, കുറച്ചധികം ഏലക്കായ, പിന്നെ കുറച്ച് മാത്രം മുഴുവനായിട്ടുള്ള മല്ലി ചേർക്കുന്നുണ്ട്. അതില്ലെങ്കിൽ അങ്ങനെ സ്കിപ്പ് ചെയ്യുക. പിന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ തന്നെ കുരുമുളക്, പിന്നെ ഡ്രൈഡ് ലെമൺ ഉണ്ടല്ലോ, ഈ ഉണക്ക നാരങ്ങ, അതൊന്ന് കുത്തി കൊടുത്തിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ അതിൻ്റെ ഫ്ലേവറെല്ലാം ഒന്ന് മസാലയിൽ എത്തിക്കോളും. അപ്പോൾ അതെല്ലാം ചേർത്ത് ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിൽക്ക് ഇതാ ഞാൻ കുറച്ചധികം തന്നെ ക്യാപ്സിക്കാണ് ചേർക്കുന്നത്. ഇത് വലിയൊരു ക്യാപ്സിക്ക, അത് ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ട് അങ്ങനെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മസാല പൗഡർ ഇല്ലേ, അത് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽക്ക് നേരത്തെ നമ്മൾ മട്ടൻ വേവിച്ചിട്ടുള്ള ആ ഒരു സ്റ്റോക്ക് വാട്ടർ ഉണ്ടല്ലോ, അത് ഒരു 1/4 കപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് എന്തായാലും മാറ്റി വെക്കൊണ്ടു, അത് ഈ ഒരു ടൈമിൽ ആവശ്യമായിട്ട് വരും. പിന്നെ ഇതിൽക്ക് വേണ്ടത് ഞാൻ 1/4 കപ്പാണ് ചേർക്കുന്നത്. നിങ്ങൾ 1 കപ്പ് വേണമെങ്കിൽ ചേർക്കുക. 1 കപ്പ് ചേർക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ ഈ പറയണത് ചേർക്കണ്ട, ഞാനിപ്പോൾ 1/4 കപ്പാണ് ചേർക്കണത്. അതുകൊണ്ട് തന്നെ ഇതാ ഞാൻ 2 ലാമ്പ് സ്റ്റോക്കാണ് ചേർക്കുന്നത്. ലാമ്പ് സ്റ്റോക്ക് ഇല്ലെങ്കിൽ 2 ചിക്കൻ സ്റ്റോക്ക് ആയാലും മതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 1 കപ്പാണെങ്കിൽ ഇത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതിൽക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മട്ടൻ്റെ പീസുകളും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ മട്ടനെല്ലാം വലിയ പീസായിട്ട് എടുക്കണതാണ് നല്ലത്. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാകുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനും പ്രയാസമാണ്. അതൊന്ന് ഫുള്ളായിട്ട് കുക്ക് ചെയ്ത് വന്നാൽ ലാസ്റ്റ് ദമ്മെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം സോഫ്റ്റ് ആവും. ആ ഒരു ടൈമിൽ അങ്ങനെ ഇളക്കുമ്പോഴെല്ലാം പൊട്ടിപ്പോവാനെല്ലാം ചാൻസാണ്. അപ്പോൾ എന്തായാലും നല്ല വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യാൻ മറക്കണ്ട. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുക. അതാകുമ്പോൾ മസാല എല്ലാം ഒന്ന് കുക്കായിക്കോളും. പിന്നെ എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞ് വരാനും കൂടി അങ്ങനെ അടച്ച് വെക്കണേ. അങ്ങനെ 10 മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഇതാ തുറന്ന് നോക്കുമ്പോൾ എണ്ണയെല്ലാം നല്ലോണം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു എണ്ണയിൽ നിന്ന് കുറച്ച് ഒരു ചെറിയ കപ്പിൽ അങ്ങനെ മാറ്റി വെക്കണം. അത് നമുക്ക് ദം ചെയ്യുമ്പോൾ ആവശ്യമാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ കുറച്ച് മല്ലിച്ചപ്പും പിന്നെ പുതിനയിലയും ചേർക്കുന്നുണ്ട്. ശരിക്കും മന്തിയിലൊന്നും അങ്ങനെ പുതിനയിലയും മല്ലിച്ചപ്പൊന്നും ചേർക്കലില്ല, പക്ഷേ ഇതിനങ്ങനെ ചേർക്കണം, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഫ്ലെയിമെല്ലാം ഒന്ന് ഓഫാക്കിയിട്ട് ഞാനിതാ ദം ചെയ്യാൻ പോവാണ്. ആദ്യം തന്നെ ഇതാ മസാലയുടെ എല്ലാം മേലേക്കായിട്ട് ചോറ് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ ഒരു റൈസ് ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു എണ്ണയെല്ലാം തെളിഞ്ഞതില്ലേ, അപ്പോൾ ആ ഒരു സ്റ്റോക്കും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ റൈസിനെല്ലാം നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പുതിനയില, മല്ലിച്ചപ്പ് അതൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ പുതിനയിലയും മല്ലിച്ചപ്പ് ഒന്നും സ്കിപ്പ് ചെയ്യരുത്. ഇതെല്ലാം വരുമ്പോഴേ ഇതിനൊരു നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇതാ റൈസ് തന്നെ, പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ബാക്കിയുള്ള ആ ഒരു സ്റ്റോക്കും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ റൈസിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലയും ഇട്ട് കൊടുക്കുക. പിന്നെ ലാസ്റ്റായിട്ട് ഇതാ ഞാൻ കുറച്ച് പച്ചമുളക്, ഒരു 8 പച്ചമുളക് മുഴുവനായിട്ടുള്ള പച്ചമുളക് ഇതാ റൈസിൻ്റെ മുകളിലായിട്ട് അങ്ങനെ കുത്തിവെച്ച് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ ആ ഒരു റൈസിന് പച്ചമുളകിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ തന്നെ ചെയ്യുള്ളൂ. ഇനി ഇതൊന്ന് ദം ചെയ്യാൻ പോവാണ്. ഇത് ഒരു 3/4 to 1 മണിക്കൂർ വരെ ദം ചെയ്യുക. ഞാനിതാ ഫോയിൽ കവറെല്ലാം വെച്ചിട്ടാണ് ദം ചെയ്യുന്നത്.
അങ്ങനെ എന്താ ഒരു 3/4 മണിക്കൂറിന് ശേഷം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. എന്താ പറയുക, അടിപൊളി ഒരു രക്ഷയില്ലാത്ത സ്മെല്ല് ഇന്ന് തുറക്കുമ്പോൾ. ആ ഒരു സ്മെല്ലിൽ തന്നെ ഉണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ്. ആ ഒരു പച്ചമുളകും എല്ലാം അതിൽ കടന്നിട്ട് ആ ഒരു ഫ്ലേവറെല്ലാം ആ ഒരു സ്മെല്ലിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കി നോക്കൊണ്ടു. ഞാനിത് യൂട്യൂബിൽ ഷാമിസോൺ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലിൽ കണ്ടിട്ട് ട്രൈ ആക്കി നോക്കി. അപ്പോൾ എന്തായാലും നിങ്ങളും ട്രൈ ആക്കി നോക്ക്, നിങ്ങൾക്കും ഇഷ്ടമാവും ഉറപ്പായിട്ടും. ഇനിയിപ്പോൾ ഞാൻ ഈ റൈസെല്ലാം വേറൊരു പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ മിക്സ് ആക്കാൻ പോവാണ്. അപ്പോൾ മട്ടണെല്ലാം ഇതാ നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ആക്കി നോക്ക്, നിങ്ങളെ ഫീഡ്ബാക്കെല്ലാം ഒന്ന് കമൻറ്റിൽ അറിയിക്കൊണ്ടു. പിന്നെ ഈ ഒരു റൈസും മസാലയും എല്ലാം ഒന്ന് നല്ലോണം മിക്സ് ചെയ്യണ്ടു, അത് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്നും പിന്നെ ഈ മട്ടൻ മന്തിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ആക്കി നോക്കുമെന്നും വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുന്നുണ്ടോ. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടിയും ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. സീ യു സൂൺ.